റിപ്പബ്ലിക് ദിന പരേഡിൽ നിന്ന് കേരളത്തിന്റെ ഡാബ്ലോ ഉൾപ്പെടുത്താത്ത സംഭവത്തിൽ കേന്ദ്രത്തിനെതിരെ ജോൺ ബ്രിട്ടാസ് എം പി രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ. നിശ്ചല ദൃശ്യത്തിന്റെ നാൾവഴികളും ജൂറിയിൽ നടന്ന ആശയവിനിമയവും പരിശോധിച്ചാൽ എന്താണ് യഥാർത്ഥത്തിൽ നടന്നതെന്ന് വ്യക്തമാകുമെന്ന് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ എം പി വിശദീകരിക്കുകയുണ്ടായി. രാഷ്ട്രീയത്തിന്റെ പേരിൽ കേരളത്തെ ഇകഴ്ത്താം, എന്നാൽ ഗുരുവിനോട് ഈ രീതി വേണ്ടതുണ്ടായിരുന്നു എന്ന് ബ്രിട്ടാസ് പോസ്റ്റിൽ പറയുന്നു. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: രാജ്യത്തിന്റെ വൈവിധ്യങ്ങൾ ആഘോഷിക്കാനും ദേശീയ ഐക്യം ഉറപ്പിക്കാനും ലക്ഷ്യമിട്ടുകൊണ്ടാണ് റിപ്പബ്ലിക് ദിന പരേഡിൽ സംസ്ഥാനങ്ങളുടെ നിശ്ചല ദൃശ്യങ്ങൾ ഉൾപ്പെടുത്താൻ സ്വതന്ത്ര ഇന്ത്യ തീരുമാനിച്ചത്. സ്വാതന്ത്ര്യത്തിന്റെ 75 വർഷം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഈ ലക്ഷ്യം നേർവിപരീതമായ ദിശയിലാണോ ഉപയോഗിക്കുന്നത്? റിപ്പബ്ലിക് ദിന പരേഡിനായി കേരളം സമർപ്പിച്ച നിശ്ചല ദൃശ്യം തള്ളിയത് വിവാദമായപ്പോൾ അതിനുള്ള കാരണങ്ങൾ എന്ന് പറഞ്ഞ ഒരു റിപ്പോർട്ട് ഡൽഹി ഡേഡ്ലൈനിൽ കണ്ടു. ശ്രീനാരായണ ഗുരുവിനെ ഉൾപ്പെടുത്തിയുള്ള ജടായുപാറയുടെ രൂപശില്പം തള്ളിയതിനെതിരെ പ്രതിഷേധം കണക്കുമ്പോഴാണ് വിദഗ്ധ സമിതിയുടേതായുള്ള ന്യായീകരണം വന്നിട്ടുള്ളത്. അതിലൊന്ന് വായിച്ചപ്പോൾ കൗതുകം വർദ്ധിച്ചു. രാജ്പഥിന്റെ പശ്ചാത്തലത്തിന് യോജിക്കാത്ത നിറമാണത്രേ കേരളത്തിന്റെ ഡാബ്ലോക്കിന്. കേരളത്തിന്റെ നിശ്ചല ദൃശ്യവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലെ DRDO ഓഫീസിൽ വിദഗ്ധ സമിതി ജൂറിക്ക് മുമ്പാകെ 5 യോഗങ്ങളാണ് നടന്നത്. ആദ്യ യോഗത്തിൽ പതിവ് പോലെ ഇൻഫോർമേഷൻ വകുപ്പിന്റെ ഉദ്യോഗസ്ഥരും പങ്കെടുക്കുന്നു. 5-6 ഡിസൈനുകൾ അവതരിപ്പിക്കുന്നു. ജടായുപാറയെ മുൻനിർത്തിയുള്ള ഡിസൈൻ വളരെ നന്നായിരുന്നു എന്ന് അഭിപ്രായം ഉയരുന്നു. ഇത് കേന്ദ്രീകരിച്ച് ഡിസൈൻ പുഷ്ടിപ്പെടുത്താൻ രൂപഘടന തയ്യാറാക്കാൻ നിർദ്ദേശിക്കുന്നു. ഈ ദൗത്യവുമായി കേരളം മുന്നോട്ട് പോകുന്നു. എന്നാൽ രണ്ടാം യോഗത്തിൽ ഒരു ബന്ധവുമില്ലാത്ത നിർദ്ദേശം ഒരു ജൂറി അംഗത്തിന്റെ ഭാഗത്തുനിന്ന് ഉയരുന്നു. ആദിശങ്കറിനെ മുന്നിൽ പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ഡിസൈൻ തയ്യാറാക്കണം എന്നായിരുന്നു അത്. തുടർന്ന് കേരളം ഇക്കാര്യത്തിലുള്ള വിയോജിപ്പ് അറിയിക്കുന്നു. മാത്രമല്ല ശ്രീനാരായണ ഗുരു ഭാഗമാകുന്ന ദൃശ്യരൂപത്തിന്റെ 3D മോഡൽ സമർപ്പിക്കുന്നു. പിന്നീട് അവരിൽ നിന്ന് ഉയർന്ന ചോദ്യം ആയിരുന്നു വിചിത്രം: ആദിശങ്കറിനെയും ശ്രീനാരായണ ഗുരുവിനെയും ഒരുമിച്ച് ദൃശ്യത്തിന്റെ ഭാഗമാക്കാൻ കഴിയുമോ എന്നായിരുന്നു ചോദ്യം. എന്നാൽ സംസ്ഥാനത്തിന്റെ നിലപാട് കേരളത്തിന്റെ ഉദ്യോഗസ്ഥർ ആവർത്തിച്ചു പറയുന്നു. അവസാന യോഗം നടന്ന December 18 ആദിശങ്കരൻ വീണ്ടും ഉയർന്നു വരുന്നു. കേരളത്തിന്റെ നിലപാട് ആവർത്തിക്കപ്പെടുന്നു. എന്നാൽ പ്രഥമ യോഗത്തിൽ തന്നെ വളരെ നല്ല ഡിസൈൻ എന്ന് ജൂറി അഭിപ്രായപ്പെട്ട കേരളത്തിന്റെ ഡിസൈൻ ഒഴിവാക്കപ്പെട്ടു എന്നറിഞ്ഞത് December 31 പിന്നീട് തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാനങ്ങളുടെ യോഗം വിളിച്ചപ്പോൾ കേരളം ഔട്ടായെന്ന് സ്ഥിരീകരിക്കപ്പെടുന്നു. തുടർന്നാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി തന്നെ ഇക്കാര്യം പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. നിശ്ചല ദൃശ്യത്തിന്റെ നാൾവഴികളും ജൂറിയിൽ നടന്ന ആശയവിനിമയവും പരിശോധിച്ചാൽ എന്താണ് യഥാർത്ഥത്തിൽ നടന്നതെന്ന് വ്യക്തമാകും. രാഷ്ട്രീയത്തിന്റെ പേരിൽ കേരളത്തെ ഇകഴ്ത്താം, അവഗണിക്കാം, എന്നാൽ ഗുരുവിനോട് വേണോ ഈ രീതി എന്ന് ചോദിക്കുകയാണ് ജോൺ ബ്രിട്ടാസ് ഇവിടെ. ട്രൂ ടിവിയുടെ കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തൂ.